ഇല്ല, പക്ഷെ പിണങ്ങാൻ പോവാ. ഇങ്ങനെ ഒരാളിനെയാണല്ലോ അച്ഛൻ എനിക്ക് കല്യാണം കഴിച്ചത്. നൃത്തമാണ് പോലും. അച്ഛന് ദേഷ്യം വന്ന അമ്മ വഴക്ക് പറയത്തില്ലേ? ആണുങ്ങളായ എപ്പോഴെങ്കിലും ഇച്ചിരി ദേഷ്യം വരണ്ടേ? അമ്മയ്ക്ക് ഇഷ്ടമല്ല അച്ഛൻ വഴക്ക് പറയുന്നത്. എപ്പോ നോക്കിയാലും മോളെ മോളേന്നും പറഞ്ഞ് പുറകെ നടന്നോളൂ. എനിക്കിഷ്ടം ഇച്ചിരി വഴക്കിടുന്നതൊക്കെ. ഇന്ന് വഴക്കിടും നാളെ വഴക്കിടുന്നു പറഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാ കാത്തിരിക്കുന്നേ? കാര്യമില്ലാതെ എന്തിനാ വഴക്ക് പറയുന്നേ? കാര്യം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടില്ലെങ്കിൽ